ഹലോ മച്ചന്മാരെ, ട്രാവൽ മാഡീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈട്ടിത്തോപ്പിലെത്തിയിട്ടുണ്ട്. ഈട്ടിത്തോപ്പ് കഴിഞ്ഞ് നമ്മൾ പിന്നെയും തൂവൽ വാട്ടർഫാൾസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അജിൽ പുറകിലുണ്ട്, അച്ചു ജോസ്മിന് മുന്നേ പോകുന്നുണ്ട്. ഇവിടെ നമ്മളൊരു തോടിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ ഈ വഴി പോകുന്നത്. ഇതാന്ന് തോന്നുന്നു ഈ വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വെള്ളമായി പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് തൂവൽ വാട്ടർഫാൾസിലോട്ടാണ് കേട്ടോ. തൂവൽ വെള്ളച്ചാട്ടം ഇവിടെ. അപ്പോൾ നമുക്കിന്ന് ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഡേഞ്ചറാന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരങ്ങോട്ട് കടത്തി വിടുമോ എന്നൊക്കെ ഒരു ചെറിയ പ്രോബ്ലംസൊക്കെ ഉണ്ട്. നമുക്ക് പോയി നോക്കാം കുറച്ചങ്ങോട്ട്. അവർ കടത്തി വിട്ടാൽ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് കാണാം. ഒത്തിരി നമ്മൾ ഡേഞ്ചറാണെങ്കിൽ ഒത്തിരി ഇതായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കില്ല. അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒത്തിരി പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമ്മളൊരു വീഡിയോ എടുത്ത് നിങ്ങളെ എന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുത്തനെ ഇറക്കോട്ടെ, തന്നെ ഇറക്കണം. അത് അഖിലേട്ടൊക്കെ പോണു ഒരു തന്നിട്ട് ഓടിയാ പോണേ. പിന്നെ നമ്മളിത് വെള്ളച്ചാട്ടത്തിന്റെ താഴെ എത്തി. പക്ഷെ ഇവിടെ ഒന്നും കാണത്തില്ല, മരമൊക്കെ മറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ചുവട്ടിലേക്ക് കയറി പോകണം. അതിലോട്ടൊക്കെ ഫ്രണ്ടിൽ പോകണ്ടേ, ഭയങ്കര ആഴമായിരുന്നു. ഇവിടെ ഒരു കവുങ്ങ് ഫുള്ളായിട്ട് താന്നു പോകുന്ന പറഞ്ഞത്. അങ്ങോട്ടൊന്നും പോകുന്നില്ല. അറിയാണ്ടൊക്കെ ഒന്ന് അടിക്കും അതിന്റെ അകത്തേക്ക് പോകും. നമ്മളെ ഇനിയും കുറേ കൂടെ പോകണം കേട്ടോ. അവരെ കയ്യിലേക്ക് കയറി പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേ അല്ല. ഏതായാലും ഇവരെല്ലാം ഇവിടെ ഉണ്ട്. വെള്ളച്ചാട്ടം നോക്കണം. അവിടെ പാറയുടെ അടിയിൽ വെള്ളം വരാണ്ടോ. അതിന്റെ മേളിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കുക മാക്സിമം. ഇവിടെ ഒത്തിരി പേര് മരിച്ചിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ഈ ഫസ്റ്റ് ചാടുന്നതിന്റെ അവിടെ വലിയ കുഴിയാണോ പറഞ്ഞത്. അപ്പൊ നമ്മൾ ലാസ്റ്റ് നമ്മൾ അതിന്റെ എൻഡിലെത്തിയേക്ക് കേട്ടോ. മച്ചാമാരെ, ഇതാണ് നമ്മുടെ തൂവൽ വാട്ടർഫാൾസ്. അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ് കാണാൻ. പക്ഷെ ഇങ്ങോട്ട് വരാൻ ഇച്ചിരി റിസ്ക് ആണ് കേട്ടോ. ഇവിടെ എത്തണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ സമയത്തൊക്കെ വരാൻ ഇച്ചിരി റിസ്ക് ആണ്. മൊത്തം തെന്നി കിടക്കുകയാണ് പായലൊക്കെ ഇട്ടിട്ട്. പിന്നെ അതുപോലെ ഈ വെള്ളക്കെട്ട് കാണുന്ന പറഞ്ഞാൽ ഭയങ്കര കുഴിയാണ്. ഇവിടെയൊക്കെ ആൾക്കാർ മരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് പക്ഷേ നമ്മളിവിടെ വന്നാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ ഈ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം ഇനി നമുക്ക് മേളിലൂടെ പോയി വീഡിയോ എടുക്കാൻ പറ്റും. നമുക്ക് മേളിലൂടെ പോകാം. ഇവിടുന്ന് പോയിട്ട് മേളത്തെ വ്യൂടെ പോയി കണ്ടു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമുക്ക് മേളിലോട്ട് പോകാം.
കണ്ടതാണ് ഫസ്റ്റ് മെയിൻ വെള്ളച്ചാട്ടം. ഇതിപ്പോൾ രണ്ടാമത്തെ കേട്ടോ. ഇവിടെ അത്യാവശ്യം ഉണ്ടല്ലോ. അത്യാവശ്യം ഇല്ലേ? ആർക്കത്യാവശ്യം? പോ നിന്നോടൊന്നും പറയുന്നില്ല. It don't matter. Ride or die, that's been the deal. The light of your rock, I disappear. But if you don't play that for me, I'm out of it, I'm out of it. I lick my gun and then I'm done. I'm out of it, I'm out of it. ഇതിപ്പോ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചാരി നിൽക്കാൻ വന്ന മരം, ആ മരത്തിലേക്ക് നോക്കി ഗ്യാങ് അടിച്ചിരിക്കും. ഗ്യാങ് ആയിട്ടാ നിൽക്കണം. ഗ്യാങ് ആയിട്ട് വരുന്നവർ ഗ്യാങ്സ്റ്റർ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ മേൽ സൈഡ് വന്നപ്പോൾ അവിടെ ഒരു കടയുണ്ട്. നമ്മളിവിടെ നാരങ്ങാവെള്ളം കുടിച്ചു. എങ്ങനെ പേരെങ്ങനെ? ആൽബിൻ. ഇവിടെ അടുത്താണ്, നമുക്ക് തന്നെയാണ് താമസിക്കുന്നത്. അതെ അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഒരു പയ്യനെ കണ്ടിട്ടുണ്ട്. അപ്പം തൂവൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ മേളിൽ നിന്നിട്ടുള്ള വ്യൂസ് ഒന്ന് നോക്കാൻ പോകും തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ. അപ്പോൾ നമ്മൾ തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ മേളിലോട്ട് ഇറങ്ങുന്ന ഇതുവഴിയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഈ വഴിക്ക് ഇങ്ങനെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ അവിടെ മേളിൽ ഇങ്ങനെ പാലം പോലെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി നിന്ന് കാണാൻ പറ്റും, നോക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ മേളുവശം. മേളിലൂടെ ഇങ്ങനെ പാലം പോലെയൊക്കെ പണിത് കൈവരിയൊക്കെ ഉണ്ട്. ഭയങ്കര ഡേഞ്ചർ ആയതുകൊണ്ട്, പക്ഷേ നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മൾ ആദ്യം നിന്നത് ദേ താഴെ കണ്ടോ, ഇവിടെ നിന്ന്. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഇവിടെ വന്നാൽ ഇല്ലാതെ. ഇല്ല, അവിടെ നിന്ന് താഴെ നമ്മൾ കാണുന്ന അത്രയും അടിപൊളി ഇവിടെ അത്രയും വ്യൂ ഇവിടെ കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ താഴെ പോവുക ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് ആരും ഒത്തിരി ട്രൈ ചെയ്യരുത് പോകാനൊന്നും. നമ്മൾ പിന്നെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രം താഴെ പോയതാണ്. റിസ്ക് ഒക്കെ നമുക്കിപ്പോൾ റിസ്ക് മാതിരിയാണ്. അതിന് ഇച്ചിരി റിസ്ക് എടുത്ത് പോയതാണ്. അതുകൊണ്ട് ഇതാണ് മേളിൽ നിന്നുള്ള വ്യൂ. എല്ലാവരും ഇവിടെ വന്നൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. പക്ഷേ ഇച്ചിരി ഡേഞ്ചറാണ്. എല്ലാവരും അത് താഴോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കണം. പോയാലും സൂക്ഷിച്ച് ഇതായിട്ട് പോകണം, നല്ല ഇതായിട്ട് പോകണം. ഇച്ചിരി വേനൽക്കാലത്തൊക്കെ പോയാൽ മതി. മഴയില്ലാത്ത സമയത്ത് പോയാൽ കുഴപ്പമില്ലായിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര തെന്നലൊക്കെ ഉണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വീട്ടിൽ പോയി എന്തെങ്കിലും നിൽക്കുന്ന പെയിൻ എടുക്കാം. പാമ്പ് അപ്പോൾ നമ്മൾ ഈ തൂവൽ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും സൗന്ദര്യം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ താഴെ പോകണം. പക്ഷേ താഴെയെന്ന് പറഞ്ഞാൽ പോകുന്ന ഭയങ്കര ഡേഞ്ചറാണ്. നമ്മളിപ്പം താഴെ ഇതുവഴി ഒരാൾ പോയി അവിടെ ചെന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഒരാൾ പോയിട്ടുണ്ട് ഇത് ഇവിടുന്ന് ഇറങ്ങി താഴെ ഒരാൾ നിൽപ്പുണ്ട്. നമ്മൾ താഴെ പോയി എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആളെ ചെറുതായിട്ട് കാണുന്നുള്ള ആളെ അവിടെ നിന്ന് പുള്ളി ഇതുവഴി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇറങ്ങിപ്പോൾ അതേപോലെ തൂവൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് ചെറുതായിട്ട്. അതേപോലെ ഇറങ്ങിപ്പോവാം. അത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇച്ചിരി റിസ്ക് ആണെന്നേ ഉള്ളൂ. നമ്മൾ ഇച്ചിരി റിസ്ക് പിടിച്ച് പോയി ഇറങ്ങിയാലെന്ന് പറഞ്ഞാലും ഒരു നല്ല ഇതാണ് കാണാനൊക്കെ ആയിട്ട്. നല്ല അടിപൊളി വൈബ് വ്യൂ ആണ്, ഒരു രക്ഷയില്ല. അതിനിടയ്ക്കാണെങ്കിൽ ഒരു മരമാക്രയാണെങ്കിൽ ഇതിന് ഇടയ്ക്കൂടെ ചാടി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഒന്നാതെ റിസ്ക് ആണെന്ന് പറയുമ്പോൾ അവന് റിസ്കിൻ്റെ അങ്ങോട്ട് തന്നെ ചാടിപ്പോവാം. ഇതല്ലാതെ ഇവിടെ ഒരു വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഈ നമ്മൾ താഴെ ചെന്ന് കഴിയുമ്പോൾ വെള്ളം ഒരു പൊത്തിനകത്തൂടെ ചാടി വരുന്ന പോലെ ഉണ്ട് കേട്ടോ. അതിവിടെ കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ചാടിപ്പോയിട്ട് ഒരു പൊത്തിക്കൂടെ ചാടുന്നതായിട്ട് അവിടെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും നമുക്ക്. ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മുടെ ജോസ്മിൻ ഉണ്ട് കേട്ടോ. ജോസ്മിൻ വന്നിട്ടുണ്ട്. ജോസ്മിൻ്റെ കനക്കുന്നലാണ്, നമ്മുടെ കൂട്ടുകാരനാണ്. പുള്ളിയാണ് നമ്മളെ ഇങ്ങോട്ട് വഴിയൊക്കെ കാണിച്ചു തന്ന് കൊണ്ടുവന്നത്. പിന്നെ അമീർ ഇവിടെ പാന മൊബൈൽ നോട്ടാണ്, ഒരു രക്ഷയില്ല. അവന് വീഡിയോ എടുക്കാൻ അവന് വീഡിയോ എടുക്കാൻ സമയമില്ല. അവന് റീൽസ് എടുത്താൽ മതി, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ അവൻ ഇരിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കടാവേ. അവന് നാണമാണെന്ന് പറഞ്ഞു അമീറിന് നോക്കാൻ. അമീറേ ഓക്കെ, നോക്കി. അപ്പൊ അമീറും ഉണ്ട്. I'm brushing the weight of you of my shoulders. Done with my cigarette, and when all the smoke is clear, I'm brushing the weight of you. ഇതെന്താ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര അപകടമാണ്. ഇവിടെ ആരും വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് ആരും ട്രൈ ചെയ്യരുത്. വെള്ളത്തിൻ്റെ അടുത്ത് പോലും പോകാതിരിക്കുക. വന്ന് നമ്മൾ ഇത് കണ്ടിട്ട് വെള്ളച്ചാട്ടം കണ്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കണം. ഭയങ്കര അപകടമാണ്. ഒത്തിരിയും പേര് മരിച്ചിട്ടുണ്ട്. അത് ഭയങ്കര അപകടമാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിലെയാണ് നമ്മൾ താഴോട്ട് ഇറങ്ങാനുള്ള വഴി. നമ്മളത് കാണിക്കാനാട്ടോ, നിങ്ങളെ കാണിക്കാം വഴി അത് എങ്ങനെയാണ്. അതുകൊണ്ട് ഇവിടെ കൃത്യമായിട്ട് ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചുഴികളൊക്കെ ഉണ്ട്, ഇവിടെ സൂക്ഷിക്കണം. ഭയങ്കര റിസ്ക്കാണ്. ഇതിലെയാണ് നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ള വഴിയുള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ അതിമനോഹരമായ വ്യൂ കാണാനായിട്ട് താഴോട്ട് ഇറങ്ങിപ്പോവാം.
അപ്പം മച്ചന്മാരെ നമ്മളിന്ന് തൂവൽ വെള്ളച്ചാട്ടം കണ്ടു. വെള്ളച്ചാട്ടം അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല സെറ്റ് വ്യൂ ആണ്. എല്ലാവരും വന്ന് കാണാൻ, വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ എല്ലാവരും വന്ന് തൂവൽ വാട്ടർഫാൾസ് കാണാനായിട്ട് ട്രൈ ചെയ്യണം. ഇതാണ് താഴെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ താഴെയും പോയി കണ്ടായിരുന്നു, വീഡിയോ എടുത്തായിരുന്നു. നല്ല അടിപൊളി സ്ഥലം. അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.